പെരുമ്പുഴ സൊസൈറ്റി മുക്ക് കന്യാകുഴി റോഡിൽ അറ്റകുറ്റപ്പണി തുടങ്ങി. റോഡ് കുഴികൾ രൂപപ്പെട്ട് തകർന്നു കിടക്കുന്നതായി വാർത്ത നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ 20 ലക്ഷം രൂപ അനുവദിച്ചാണ് പുനരുദ്ധാരണം. 2 ദിവസം മുമ്പ് പെരുമ്പുഴ സൊസൈറ്റി മുക്ക് കന്യാകുഴി റോഡിൽ കുഴികൾ രൂപപ്പെട്ട് തകർന്നു കിടക്കുന്നതായി വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. സൊസൈറ്റി മുക്കിൽ നിരവധി ഓട്ടോറിക്ഷകളാണുള്ളത്. കന്യാകുഴി ജംഗ്ഷനിൽ ഒരു PHCയും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് വരാനായി നിരവധി രോഗികൾ ഈ ഓട്ടോറിക്ഷകളാണ് ആശ്രയിക്കുന്നത്. എന്നാൽ റോഡ് തകരാറായ കാരണം ഓട്ടോറിക്ഷ ഈ വഴി പോകുവാൻ തയ്യാറാകുന്നില്ല എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവഴി പോകുന്ന ഓട്ടോകൾക്ക് നിരന്തരം മെയിൻ്റനൻസ് വർക്കാണ് ഉള്ളതെന്നും കുടുംബത്തിലേക്ക് ₹1 കൊണ്ടുപോകാൻ പോലും കഴിയുന്നില്ല എന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. തുടർന്ന് ഇത് വാർത്തയാക്കുകയും ഈ വാർത്ത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ 20 ലക്ഷം രൂപ അനുവദിച്ച് റോഡിന്റെ പുനരുദ്ധാരണം ആരംഭിച്ചത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.